അസ്സലാമലൈക്കും എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ ഒരു ചിക്കൻ ഐറ്റമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊരു സ്റ്റാർട്ടർ ആയിട്ടോ അല്ലെങ്കിൽ ഒരു സ്നാക്ക് ആയിട്ടോ ഒക്കെ സെർവ് ചെയ്യാം. പിള്ളേർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. ഉണ്ടാക്കാനും വലിയ പ്രയാസമൊന്നുമില്ല. ഇതിൻ്റെ കൂടെ നമ്മൾ മയണൈസാണ് കോമ്പിനേഷനായിട്ട് സെർവ് ചെയ്യുന്നത്. അത് വളരെ ഹെൽത്തി ആയിട്ടുള്ള മയണൈസാണ്. പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ നെക്സ്റ്റ് ഇടാം. എൻ്റെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇതിനു വേണ്ടി ഞാൻ 250 ഗ്രാമിൻ്റെ അടുത്ത് ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ബോൺലെസ് ആണ് എടുത്തിട്ടുള്ളത്. ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് നമുക്ക് കുരുമുളക് പൊടി ചേർക്കാം. 1 ടീസ്പൂൺ ചേർത്താൽ മതി. ഇനി അതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കണം. വേറെ കളറൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 5 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ ഒരുമിച്ച് ചേർക്കേണ്ട. ആദ്യം കുറച്ച് ചേർത്തതിന് ശേഷം നമുക്ക് നോക്കിയിട്ട് അവസാനം ചേർക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ സോയ സോസ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കേട് ചേർക്കണം. സാദാ തൈരാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അതൊരു 2 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ വിനാഗിരി ചേർത്തിട്ടുണ്ട്. തൈര് അധികം പുളിയില്ലാത്ത തൈര് വേണം ചേർക്കാൻ. പിന്നെ ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കണം. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. ഒരുപാട് ചേർക്കേണ്ട, കുറച്ച് ചേർത്തിട്ട് നമുക്ക് വേണമെങ്കിൽ പിന്നെ ഇട്ടാൽ മതി. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്താൽ മതി, സ്പൂണൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. എല്ലാം കൂടി നന്നായിട്ടൊന്ന് പിടിക്കണം. നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്തപ്പോൾ കുറച്ച് ലൂസായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് ഒരു 2 ടീസ്പൂൺ കൂടെ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുക. അതാണ് ഞാൻ പറഞ്ഞത് ആദ്യമേ മുഴുവൻ ഇടണ്ടെന്ന്. ഇപ്പോൾ എല്ലാം കൂടി ഞാനൊരു 5 ടീസ്പൂൺ ഇട്ടിട്ടുണ്ടാവും. ഒരുപാട് അങ്ങ് തിക്കാവേണ്ട ആവശ്യമില്ല, കാരണം നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഉപ്പും മുളകൊക്കെ ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ ഇച്ചിരിയും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ചും കൂടെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ 3 ടേബിൾ സ്പൂണാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. കാശ്മീരിയാണ് നമ്മൾ ചേർക്കുന്നത്. ഇതിൽ വേറെ കളറൊന്നും ചേർക്കുന്നില്ല. നമ്മൾ മക്കൾക്കൊക്കെ കൊടുക്കുന്നതല്ലേ, അപ്പോൾ കളറൊന്നും ഒരുപാട് ചേർക്കാതിരിക്കുകയാണ് നല്ലത്. ഇപ്പോൾ നമ്മുടെ ചിക്കൻ്റെ മാരിനേഷനെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കവർ ചെയ്തിട്ട് ഫ്രീസറിൽ ഒരു 1 മണിക്കൂർ വെക്കാം. കുറഞ്ഞതൊരു അരമണിക്കൂർ എന്തായാലും വെക്കണം. ഇപ്പോൾ 1 മണിക്കൂറിന് ശേഷം പുറത്തെടുത്ത ചിക്കനാണ് ഈ കാണുന്നത്. അത് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു 1/2 കപ്പ് ബ്രെഡ് പൊടിച്ചതെടുക്കണം. അതിനകത്തോട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ റവയും 2 ടേബിൾ സ്പൂൺ ആട്ടയും ചേർക്കണം. റവ ചേർക്കുമ്പോൾ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ റവ ചേർക്കുന്നത്. എല്ലാം കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തും കൊടുക്കുക. ഇനി ഇതിനകത്തോട്ട് നമുക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ചെറിയ കളറ് കിട്ടാൻ വേണ്ടി നമുക്കൊരു 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അത് നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ചേർത്താൽ മതി. കൂടി പോകരുത്. കൂടിപ്പോയാൽ നമുക്ക് മുളകിൻ്റെ കുത്തലുണ്ടാവും കഴിക്കുമ്പോൾ, അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ബ്രെഡ് മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ പീസസ് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മുഴുവനായിട്ടൊന്ന് കവർ ചെയ്തെടുക്കണം. എല്ലാ സൈഡും ബ്രെഡ് നല്ലോണം പിടിക്കണം. ഇനി നമുക്കൊരു പ്ലേറ്റിനകത്തോട്ട് മാറ്റാം. ഇതുപോലെ എല്ലാ പീസസും നമുക്ക് ബ്രെഡിൽ മുക്കിയെടുക്കാം. ഇപ്പോൾ എല്ലാ പീസും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് സെറ്റായി കിട്ടും. അതിന് ശേഷം മാത്രം നമ്മൾ ഫ്രൈ ചെയ്താൽ മതി. അരമണിക്കൂറായി നമ്മുടെ ബ്രെഡൊക്കെ ഇതിനകത്ത് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫ്രൈയിങ് പാൻ വെച്ചിട്ട് അതിനകത്തോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടാവുമ്പോൾ നമുക്ക് ഓരോ പീസസായിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കനാണ്, നമ്മൾ വേവിക്കാത്ത ചിക്കനാണ്. അതുകൊണ്ട് നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. തീ കൂട്ടിക്കഴിഞ്ഞാൽ പുറം ഭാഗം പെട്ടെന്ന് ക്രിസ്പി ആവും, പക്ഷേ അകം വേവത്തില്ല. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം.
ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ പുറംഭാഗം നല്ല ക്രിസ്പിയാണ്. നമ്മൾ റവയൊക്കെ ചേർത്തിട്ടുണ്ട് ബ്രെഡിൻ്റെ കൂടെ. അതുപോലെ അകം നല്ല സോഫ്റ്റുമാണ്. പിള്ളേർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. പിള്ളേർക്ക് മാത്രമല്ല വലിയവർക്കും ഇഷ്ടപ്പെടും. പിള്ളേർക്ക് വേണ്ടിയിട്ടാണ് നമ്മളൊരു സ്പെഷ്യൽ മയണൈസ് ഇതിൻ്റെ കൂടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ എഗ്ഗ് ചേർക്കുന്നില്ല, ഓയിൽ ചേർക്കുന്നില്ല. വളരെ ഹെൽത്തിയാണ്. പിള്ളേർക്ക് എത്ര വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ ഇതിൻ്റെ കൂടെ ഇടുന്നില്ല. വീഡിയോൻ്റെ ലെങ്ത്ത് കൂടുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് ഒരു ചെറിയ വീഡിയോ ആയിട്ട് ഞാനത് ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്ത ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് താങ്ക്സ് ഉണ്ട്. താങ്ക് യു ഫോർ വാച്ചിങ്.